അല്ല മൂന്നാമത്തെ ഇന്നലെ കഴിഞ്ഞില്ലേ മാതാജി? മൂന്നാമത്തത് ഇന്നലെ കഴിഞ്ഞില്ലേ? കൃഷ്ണാവബോധത്തിലെ സുഖം. അല്ല ഹരേഷ മാത, ഞാൻ പാർട്ട് ഇടാൻ വേണ്ടിട്ട് ചോദിച്ചതായിരുന്നു. മൂന്നാമത്തെ ദിവസമാണ് ഇന്നത്തെ ക്ലാസ്, ഒന്നാമത്തെ അധ്യായത്തിന്റെ. എന്തായാലും ഞാൻ ആണല്ലേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ പ്രഭുജി, എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് മൂന്നാമത്തെ ദിവസമായിരുന്നു തോന്നുന്നു, ഒന്നാമത്തെ അധ്യായത്തിന്റെ. അപ്പൊ ഇന്നലെ എന്താ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്, കണ്ടത് ഇതില്? എട്ട് സിദ്ധികളാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ മാതാജി. 8 സിദ്ധികളും പറഞ്ഞു. പിന്നെ അസിദ്ധിയും ഭൗതിക നേട്ടങ്ങളും എല്ലാം ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് ദിവ്യാനന്ദം കിട്ടുന്നില്ല. ഭക്തിയുത സേവനത്തെ കുറിച്ച് പറഞ്ഞു. നാരദ പഞ്ചതന്ത്രം, നാരദ പഞ്ചരാത്രം അല്ലെ? പഞ്ചരാത്ര കേട്ടോ. ഭക്തിയുത സേവനത്തിൽ പുരോഗതി കൈവരിച്ചാൽ മറ്റൊന്നിലും തൽപരരല്ല എന്ന് പറഞ്ഞു. നാരദൻ യുധിഷ്ഠിരനോട് പറഞ്ഞതും നിർത്തിയത്. അതെ. പിന്നെന്താ പറഞ്ഞ, ലാസ്റ്റ് നിർത്തിയത് അവിടെയാണ്. അതെ, നാരദ മഹർഷി പറഞ്ഞത് അല്ലെ? യുധിഷ്ഠിര മഹാരാജാവിനോട് എന്താ പറഞ്ഞത്? കാരണം ഭഗവാൻ യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞത് ഒരു ഭാഗ്യവാനാണ്, കാരണം ഭഗവാനാണ് അവരെ എല്ലായ്പ്പോഴും ഒരു സേവകനെ പോലെ ഭഗവാൻ എന്താണ് അവരുടെ കൂടെ നിന്നിട്ട് അദ്ദേഹം അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ച് ഭഗവാൻ ഒരു സേവകനെ പോലെയായിരുന്നു അവരുടെ കൂടെ. ഇപ്പൊ പാർത്ഥന്റെ കൂടെ സാരഥിയായിട്ട് ഇരിക്കുമ്പോ നമുക്കറിയാം അർജുനൻ എന്താണ് വലത്തോട്ട് രഥം തിരിക്കി ഇടത്തോട്ട് രഥം തിരിക്കുന്ന പറയാനുള്ള സമയമൊന്നുമില്ല. എന്താ പറയണത്? കാലുകൊണ്ട് ഒരൊറ്റ തട്ടാന്നാ പറയുന്നത് അല്ലെ? അങ്ങനെയാണ്. അപ്പൊ വലത്തോട്ട് തിരിക്കാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ. അപ്പൊ ഒരു സേവകനെ പോലെ അവര് പറയുന്നതിനനുസരിച്ച് അവരുടെ കൽപ്പനകൾ അനുസരിച്ചെല്ലാം ചെയ്യാണ് ചെയ്യണത് ഭഗവാനോട്. അപ്പൊ അത്രയും ഭഗവാൻ അവരോട് കാരുണ്യം കാട്ടിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഭഗവാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു എപ്പോഴും. അത്രയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലെ? അതെ അതെ. ആ മാതാജി നാരദ പഞ്ചരാത്ര അല്ലട്ടോ, പഞ്ചതന്ത്രം തന്നെയാട്ടോ. മാതാജി പറഞ്ഞത് നാരദ പഞ്ചതന്ത്രത്തില് പറയുന്നു ഭക്തിയുടെ സേവനത്തിൽ അല്പം പോലും. അതാണോ മാതാജി ഉദ്ദേശിച്ചത്? മതാനുശാസനങ്ങളിൽ നിന്നോ സാമ്പത്തിക ലോകത്തിൽ നിന്നോ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണോ മാതാജി പറഞ്ഞത്? പഞ്ചതന്ത്രം അല്ലേ? അതെ, അത് പഞ്ചതന്ത്രം തന്നെയാണ്. ഹരേ കൃഷ്ണ മാതാജി. പഠിക്കാൻ സാധനങ്ങള് ഒന്നുമില്ല, കായ്ക്കൊന്നുമില്ല.
ഹരേ കൃഷ്ണ. ഇനി അടുത്തത് ബ്രഹ്മത്തോട് ചേരുമ്പോഴുള്ള സുഖം. അടുത്ത ഭാഗം. ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴത്തെ ആനന്ദമുണ്ടല്ലോ, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. ഇതവിടെ പറയണത് ബ്രഹ്മാനന്ദം അല്ലെങ്കിൽ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദം. ആ ആനന്ദം എത്ര ഉള്ളതാ പറയണത്? കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന് തുല്യമാവില്ലെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. മനസ്സിലായല്ലോ എന്റെ അളവ് പറയുന്നത്? ബ്രഹ്മത്തിൽ ലയിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആനന്ദം, ആ ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന ആ ആനന്ദത്തിനെ കോടി കൊണ്ട് പെരുക്കുക. അപ്പൊ നമുക്കൊരു നമ്പർ കിട്ടി. ആ കോടി കൊണ്ട് പെരുക്കുമ്പോൾ കിട്ടുന്ന നമ്പറും ഭക്തിയുടെ സേവനം കൊണ്ട് കിട്ടുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളി, ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളി അളത്തായിട്ടുള്ള, സാഗരത്തിന്റെ മുഴുവനല്ല, ഒരു തുള്ളി നിന്ന് ലഭിക്കുന്നതിന് തുല്യമാകില്ലെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ ബ്രഹ്മാനന്ദവും ഭക്തിയുടെ സേവനവും തമ്മിലുള്ള ഒരു കമ്പാരിസൺ പറയാണ് അല്ലെ. ആ ബ്രഹ്മാനന്ദം ഇപ്പൊ ഒന്നാണെങ്കിൽ നമുക്കിവിടെ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമുക്ക് ആ സാഗരത്തിലെ ഒരു തുള്ളിയാണ് പറയുന്നത്. അത്രയും വ്യത്യാസം ഉണ്ടെന്നാണ് പറയുന്നത്. അതിന്റെ ആ തുള്ളിക്ക് പോലും തുല്യാകില്ല അത് എന്നാണ് രൂപഗോസ്വാമിയോട് പറയുന്നത്, തമ്മില് കമ്പാരിസൺ ചെയ്യുമ്പോ. ഹരിഭക്തി സുധോദയത്തിൽ നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നു, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സർവാതിശയായിയായ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തോട് തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം കാരിക്കുളമ്പ് പതിഞ്ഞുണ്ടാകുന്ന കുഴിയിലെ വെള്ളം മാത്രമാണ്. ഇവിടെ എന്താ പറയണത്? ഹരിഭക്തി സുധോദയത്തിൽ നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് പറയാണ്, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സർവാതിശയായ അതീന്ദ്രിയ ആനന്ദം, സർവാതിശയായിട്ടുള്ള അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കാനായിട്ട് ആർക്ക് സാധിക്കാണ്? പ്രഹ്ലാദ കുമാരന് സാധിക്കാണ്. പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നായിട്ട് പോകുന്ന പരമാനന്ദ സാഗരത്തില് ഞാൻ നിമഗ്നായിട്ട് പോകാണ്. ഈ ആനന്ദ സാഗരത്തിനോട് തുലനം ചെയ്യുമ്പോ എങ്ങനെയാണ് പറയുന്നത്? ഈ ആനന്ദ സാഗരത്തിനോട് തുലനം ചെയ്യുമ്പോ കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടാകുന്ന കുഴിയിലെ വെള്ളം, ഒരു കാലിയുടെ കാലടിയിലെ കുളമ്പ്, അത് പതിഞ്ഞിട്ടുണ്ടാകുന്ന വെള്ളം എത്ര ഉണ്ടാവും? ഇത്ര ഉണ്ടാവുള്ളൂ. ആ വെള്ളം മാത്രാണെന്നാ പറയുന്നത്. അത്രേ ഉള്ളൂ ഇതിനായിട്ട് കമ്പയർ ചെയ്യുമ്പോ. ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് കാലിക്കുളമ്പില് പതിഞ്ഞുണ്ടാകുന്ന വെള്ളം പോലെയാണെന്ന് പറയുന്നത് ബ്രഹ്മാനന്ദം. മറ്റേത് പരമാനന്ദ സാഗരാണത്. പരമാനന്ദ സാഗരാണ് നമ്മൾ പറഞ്ഞ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നത്. ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് ആ പരമാനന്ദ സാഗരത്തിനായിട്ട് പറയുമ്പോ ഒരു കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടാകുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവില്ല? ഒരിത്തിര, അത്രേ മാത്രമേ ഉള്ളൂ ഈ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് ബ്രഹ്മത്തിലെ കുറിച്ച് പറയുമ്പോ. ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുമെന്ന് ശ്രീ രൂപഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു, അതേസമയം ഭക്തിയുടെ സേവനം കൃഷ്ണനെ ആകർഷിക്കുന്നു. അപ്പൊ കൃഷ്ണനെ ആകർഷിക്കാനുള്ള മൂന്നാമത്തെ ഭാഗം, അപ്പൊ ഇനി അടുത്ത ലാസ്റ്റ് ഭാഗം പറയണ സർവ കൃഷ്ണാകർഷണി അല്ലെ, കൃഷ്ണനെ ആകർഷിക്കുന്നതാണെന്നാണ് നമ്മൾ ലാസ്റ്റ് 6ാമത്തെ പോയിന്റ് പറഞ്ഞത്. കൃഷ്ണനെ ആകർഷിക്കുന്നതാണ്. മൂന്നിലാതിലെന്ന് പറഞ്ഞ അപ്പൊ ബ്രഹ്മത്തോട് ചേരുമ്പോഴുള്ള സുഖത്തിൽ നമ്മൾ എന്ത് മാത്രമേ പറയുള്ളൂ? അപ്പൊ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ തുച്ഛമായിട്ടുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ബ്രഹ്മത്തിൽ ലയിക്കാനല്ല വേണ്ട, നമ്മൾ എന്താണ് ഭഗവാനെ സേവനം ചെയ്യാന്നുള്ളതാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ലാസ്റ്റത്തെ നമ്മൾ പറഞ്ഞത് കൃഷ്ണനെ ആകർഷിക്കുന്നതാണ് എന്താണ് പറഞ്ഞത് ലാസ്റ്റത്തെ പോയിന്റ്?
ശ്രീകൃഷ്ണ ആകർഷണി, ശ്രീകൃഷ്ണനെ ആകർഷിക്കുന്നതാണ്. അപ്പൊ ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നുള്ളതാണെന്ന് രൂപഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു, അതേസമയം ഭക്തിയുടെ സേവനം കൃഷ്ണനെ ആകർഷിക്കുന്നു. ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകമാണ് ആര്? രാധാറാണി. രാധാറാണിയാണ് കൃഷ്ണന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിന് പ്രതീകം. കൃഷ്ണന് മദനമോഹനൻ എന്നാണ് പറയുന്നത്. ആയിരക്കണക്കിന് എന്താണ് അത് എന്തുകൊണ്ടാണ് പറയുന്നത്? ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോന്ന ആകർഷകത്വം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. അതുകൊണ്ട് ഭഗവാനെ മദനമോഹനൻ എന്നാണ് പറയുന്നത്. ഭഗവാനെ മദനമോഹനൻ എന്ന് പറയുന്നു. കാരണം എന്താണ് ഭഗവാനെ മദനമോഹൻ എന്ന് പറയാൻ കാരണം? ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. അതുകൊണ്ട് ഭഗവാനെ മദനമോഹനൻ എന്നാണ് വിളിക്കുന്നത്. എന്നാൽ രാധാറാണിക്ക് അതിലും കൂടുതൽ ആകർഷകത്വമുണ്ട്. അതുകൊണ്ട് കാരണം കൃഷ്ണനെ പോലും ആകർഷിക്കാൻ ആർക്ക് കഴിയും? രാധാറാണിക്ക് കഴിയും. അപ്പൊ രാധാറാണിക്ക് അതിനും കൂടുതൽ ആകർഷകത്വമുണ്ട്. ഭഗവാനെ പോലും ആകർഷിക്കാൻ ആർക്ക് സാധിക്കും? രാധാറാണിക്ക് സാധിക്കും. അതുകൊണ്ട് ഭക്തന്മാർ രാധാറാണി എന്തെന്നാ പറയുന്നത്? മദന മോഹന മോഹിനി എന്നാണ് വിളിക്കുന്നത്. മദന മോഹനനെ മോഹിപ്പിക്കാൻ ആർക്ക് സാധിക്കും? രാധാറാണിക്ക് കഴിയുന്നത് കൊണ്ട് മദന മോഹന മോഹിനി എന്നാണ് ആരറിയപ്പെടുന്നത്? രാധാറാണി അറിയപ്പെടുന്നത്. കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവൾ എന്നാണ് അർത്ഥം. കാമദേവന്മാരെ ആകർഷിക്കാനായിട്ട് ഭഗവാൻ ആകർഷിക്കുക. അതുകൊണ്ട് ഭഗവാനെ മദന മോഹനൻ എന്ന് പറയും. ആ മദന മോഹനനെ ആകർഷിക്കാൻ ആർക്ക് സാധിക്കും? രാധാറാണിക്ക് കഴിയുന്നതുകൊണ്ട് രാധാറാണിയെ മദന മോഹന മോഹിനി എന്നാണ് വിളിക്കുന്നത്. അതിന്റെ അർത്ഥം കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവൾ എന്നാണ് മദന മോഹന മോഹിനി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വൃന്ദാവനത്തിലെ ഭക്തജനങ്ങൾ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണത നേടാനായി സ്വയം രാധാറാണിക്ക് സമർപ്പിക്കുന്നു. അപ്പൊ എല്ലാവരും വൃന്ദാവനത്തിലെ ഭക്തജനങ്ങൾ എന്താണ്? ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണത നേടണമെങ്കിൽ നമ്മൾ ആരെയാണ് സമീപിക്കേണ്ടത്? രാധാറാണിയാണ് സമീപിക്കേണ്ടത്. രാധാറാണിക്കാണ് സമർപ്പിക്കേണ്ടത്. മഹാത്മാക്കളൊക്കെ ദൈവിക പ്രകൃതിയുടെ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിലാണ് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ. മഹാത്മാക്കള് ദൈവിക പ്രകൃതിയുടെ സംരക്ഷണത്തിലാണ്. അവരെ സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയാണെന്നുള്ളത് നമ്മൾ ഭഗവത്ഗീതയിൽ, അതായത് രാധാറാണിയാണെന്നുള്ളത് ഭഗവത്ഗീതയിൽ നമ്മൾ പറയുന്നുണ്ട്. അങ്ങനെ കൃഷ്ണന്റെ അന്തരംഗ ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. അപ്പോ ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് കൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണ്. കാരണം ഇത് ആരുടെ നിയന്ത്രണത്തിലാണ്? അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയുടെ നിയന്ത്രണത്തിലാണ് ഭക്തിയുടെ സേവനം. അതുകൊണ്ട് അത് കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. നമ്മൾ പറഞ്ഞു ഹരേ കൃഷ്ണ മഹാമന്ത്രത്തില് ഹരേ എന്ന് പറയുന്നത് ആരാണ്? ഹരേ എന്ന് പറയുന്നത് രാധാറാണിയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ എന്ന് പറയുന്നത് രാധാറാണിയാണ് സൂചിപ്പിക്കുന്നത്. നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ മീനിങ് എന്താന്ന് വെച്ചാല് രാധാറാണിയോട് നമ്മൾ പ്രാർത്ഥിക്കാണ്. ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് നമുക്കും അവസരം തരാനായിട്ട് നമ്മൾ രാധാറാണിയോട് പ്രാർത്ഥിക്കുന്നതാണത്. അതുകൊണ്ട് ഹരേ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാധാറാണിയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കും ആ ഭഗവാന്റെ സേവനം ഭഗവാനിൽ സേവനം ചെയ്യാനായിട്ട് നമുക്കും അവസരം തരണേ എന്ന് നമ്മൾ രാധാറാണിയോട് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പൊ ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് കൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണ്. കാരണം ഈ ഭക്തിയുടെ സേവനം രാധാറാണിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ളതാണ്. ഭഗവത്ഗീതയിൽ വിശ്വരൂപം ദർശിച്ച അർജുനൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. അർജുനൻ വിശ്വരൂപം കണ്ടിട്ട് എന്താ പ്രാർത്ഥിക്കുന്നത്? പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങയെ ഞാൻ ഒരു സഹോദരനായിട്ടേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും അങ്ങയോട് നിന്ദ കാണിച്ചിട്ടുണ്ട്. കൃഷ്ണ സുഹൃത്തെ എന്നൊക്കെ ഞാൻ അങ്ങയെ വിളിച്ച് അങ്ങയുടെ അനാദരവ് കാട്ടി. എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിലും ശ്രേഷ്ഠനാണ് അങ്ങ് എന്ന് അർജുനൻ പ്രാർത്ഥിക്കാണ്. വിശ്വരൂപം കണ്ടപ്പോ അർജുനന് ഭഗവാനെ കുറിച്ച് കണ്ടപ്പോ ഭയങ്കര പ്രയാസമായിട്ട് പറയുന്നില്ലേ? ഹേ കൃഷ്ണ എന്താണ് ഹേ യാദവ എന്നൊക്കെ വിളിച്ചെന്ന് പറഞ്ഞിട്ട് അർജുനൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അർജുനൻ പറയാണ് അങ്ങയോട് അനാദരവ് കാട്ടി ഞാൻ അങ്ങയെ വിളിച്ചിട്ട് അങ്ങനെയൊക്കെ സുഹൃത്തുന്നൊക്കെ വിളിച്ചിട്ട് അനാദരവ് കാട്ടി. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠനാണ് അങ്ങ്. ഇതായിരുന്നു പാണ്ഡവരുടെ സ്ഥിതി. എന്നാൽ
സാക്ഷാൽ ഭഗവാൻ ആയിരുന്നിട്ടും ശ്രേഷ്ഠരിൽ സർവശ്രേഷ്ഠനായിരുന്നിട്ടും ശ്രീകൃഷ്ണൻ ആ രാജകീയ സഹോദരന്മാരുടെ കൂടെ ജീവിച്ചു. അതിന് കാരണം അവരുടെ ഭക്തിയാൽ അദ്ദേഹം ആകൃഷ്ടനായത് തന്നെ. അവരുടെ സ്നേഹത്തിലും സൗഹൃദത്തിലും അദ്ദേഹം പിടിച്ചു നിർത്തപ്പെട്ടു പോയി. ഭക്തിത സേവനം എന്ന പ്രക്രിയ എത്ര ശ്രേഷ്ഠമാണെന്നതിനുള്ള തെളിവാണിത്. അപ്പൊ ഇവര് പാണ്ഡവന്മാരുടെ കൂടെ ഭഗവാൻ ഉണ്ടായിരുന്നു. നമ്മളിപ്പോ ഇന്നലെ നമ്മൾ കണ്ടില്ലേ, നാരദ മഹർഷി പറഞ്ഞിരുന്നത് യുധിഷ്ഠിരന്റെ അടുത്ത്. അപ്പൊ അത്രയും ശ്രേഷ്ഠന്മാര് ആണ് പാണ്ഡവര്. ആ പാണ്ഡവരുടെ കൂടെ ശ്രീകൃഷ്ണൻ ആ രാജകീയ സഹോദരന്മാരുടെ കൂടെ ജീവിച്ചു. അതിന് കാരണം എന്താണ്? അവരുടെ ഭക്തിയിൽ ആകൃഷ്ടനായത് കൊണ്ടാണ് ഭഗവാൻ അവരുടെ കൂടെ ജീവിച്ചത്. ഭഗവാൻ ആ ഭക്തിയിൽ ആകൃഷ്ടനായത് കൊണ്ടാണ്, അവരുടെ സ്നേഹത്തിലും സൗഹൃദത്തിലും അദ്ദേഹം പിടിച്ച് നിർത്തപ്പെട്ടു പോയത്. ഭക്തിയുടെ സേവനം എന്ന് പറയുന്ന പ്രക്രിയ അത്രയ്ക്കും ശ്രേഷ്ഠമാണെന്നതിനുള്ള തെളിവാണ് നമ്മൾ ഈ പറയുന്നത്. ഇതായിരുന്നു പാണ്ഡവരുടെ സ്ഥിതി. സാക്ഷാൽ ഭഗവാൻ ആയിരുന്നിട്ടും ശ്രേഷ്ഠരിൽ സർവശ്രേഷ്ഠനായിരുന്നിട്ടും ശ്രീകൃഷ്ണൻ ആ രാജകീയ സഹോദരന്മാരുടെ കൂടെ ജീവിച്ചു. അതിന് കാരണം അവരുടെ ഭക്തിയിൽ അദ്ദേഹം ആകൃഷ്ടനായത് തന്നെ. അവരുടെ സ്നേഹത്തിലും സൗഹൃദത്തിലും അദ്ദേഹം പിടിച്ചു നിർത്തപ്പെട്ടു പോയി. ഭക്തിയുടെ സേവനം എന്ന പ്രക്രിയ എത്ര ശ്രേഷ്ഠമാണെന്നതിനുള്ള തെളിവാണത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത്രയുള്ള അധ്യായത്തില് അതിലുള്ള ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് നമുക്ക് സമയം ഉണ്ടെങ്കിൽ അടുത്തേക്ക് പോകാം, അധ്യായത്തിലേക്ക്. അടുത്ത ആ അധ്യായത്തിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഇല്ല ഇനി നോക്കാനായിട്ട്? എന്താണ് മാതാജി അതിലുള്ള ക്വസ്റ്റ്യൻ? രൂപഗോസ്വാമി ഭക്തിയുത സേവനത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? രൂപഗോസ്വാമി ഭക്തിയുത സേവനത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? ലാസ്റ്റ് രൂപഗോസ്വാമി പറയുന്നത് എന്താണ്? ബ്രഹ്മാനന്ദവുമായിട്ട്, അതല്ല പറഞ്ഞത്? ബ്രഹ്മാനന്ദവുമായിട്ട്, ബ്രഹ്മവുമായിട്ട് ഐക്യം പ്രാപിക്കുമ്പോഴത്തെ ആനന്ദം അതിനെ 1 കോടി കൊണ്ട് പെരുക്കിയാൽ ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളി നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന് തുല്യമാവില്ല എന്നാണ് അപ്പോഴും പറയുന്നത്. തുല്യം എന്നല്ല പറയണത്, അപ്പോഴും അതും തുല്യമാവില്ല എന്നാണ് പറയുന്നത് അല്ലെ? എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. കിട്ടി. ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകം ആരാണ്? പാണ്ഡവരല്ല. ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിന് മദന മോഹനൻ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് മാതാജി? അതിന്റെ ഉത്തരം രാധാറാണിയാണോ പ്രഹ്ലാദ ഏതാണ് പറഞ്ഞത്? ശ്രേഷ്ഠരായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകം രാധാറാണി എന്നല്ലേ പറഞ്ഞത്? മദന മോഹന മോഹിനി ആയതുകൊണ്ടോ? രാധാറാണിയാണ്. രാധാറാണിയല്ല ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകം രാധാറാണിയാണ് കേട്ടോ. രാധാറാണിയാണ്. മദന മോഹനൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ആരെയോ ആകർഷിക്കാൻ കഴിവുള്ളവൻ. മദന മോഹൻ അല്ല, കാമദേവനെ അങ്ങനെയല്ല പറയണത്. മദന മോഹൻ ആയിരക്കണക്കിന് കാമദേവന്റെ ആകർഷണശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം അതുകൊണ്ട് അതാണ് അതിന്റെ അർത്ഥം വരുന്നത് കേട്ടോ. കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ, ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം ഉള്ളത് പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം എന്നാണ് അതിന്റെ അർത്ഥം പറയുന്നത്. എന്തുകൊണ്ടാണ് രാധാറാണിയെ മദന മോഹന മോഹിനി എന്ന് വിളിക്കുന്നത്? രാധാറാണിക്ക് അതിലും കൂടുതൽ ആകർഷകത്വം, കൃഷ്ണനെ പോലും ആകർഷിക്കാൻ അവർക്ക് കഴിയുന്നു. ഭഗവാനെ നമ്മൾ എന്താ പറയുന്നത്? ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്തുന്നതുകൊണ്ട് മദന മോഹനൻ എന്ന് പറയും. ആ മദന മോഹനനെ ആകർഷിക്കാൻ ആർക്ക് സാധിക്കാണ്? സാധിക്കുന്നത് കൊണ്ട് രാധാറാണിയെ മദന മോഹിനി പറയുന്നു. കാമദേവന്മാരെ ആകർഷിക്കുന്നവൾ എന്നാണ് അതിന്റെ അർത്ഥം. കാമദേവന്മാരെ ആകർഷിക്കുന്നവൻ പോലും ആകർഷിക്കുന്നവൾ എന്നാണ് അതിന്റെ അർത്ഥം പറയുന്നത്. എന്തുകൊണ്ടാണ് ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നത്?
കാരണം അത് അന്തരംഗ ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിരസേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. അത് രാധാറാണിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് എന്ത് വരുന്നത്? ഭക്തിരസേവനം വരുന്നത്. അതുകൊണ്ട് അത് കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. രാധാറാണിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് എന്ത് വരുന്നത്? ഭക്തിരസേവനം വരുന്നത്. അതുകൊണ്ട് അത് കൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണ്. അടുത്തത് നമ്മൾ പറഞ്ഞിട്ടില്ല, നമുക്ക് പറയാം ഇപ്പം. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 14-ാം അധ്യായം 20-ാമത്തെ ശ്ലോകത്തിൽ പ്രസ്താവിക്കുന്നത് എന്താണ്? എന്താണ് പറയുന്നത് അവിടെ? ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 14-ാം അധ്യായം 20-ാം ശ്ലോകത്തിൽ പറയുന്നത്, ശ്രീകൃഷ്ണനും ഇത് ശരിവെക്കുന്നു. അതായത്, പ്രിയപ്പെട്ട ഉദ്ധവ, എന്റെ പ്രിയപ്പെട്ട ഭക്തന്മാർ നടത്തുന്ന ഭക്തിര സേവനത്തിൽ നിന്ന് എനിക്ക് ഉണ്ടാകുന്ന ആകർഷണം യോഗ സാധനകളിൽ നിന്നോ ദാർശനികമായ ഊഹാപോഹങ്ങളിൽ നിന്നോ വേദാന്ത പഠനത്തിൽ നിന്നോ കഠിനമായ തപോനുഷ്ഠാനങ്ങളിൽ നിന്നോ ദാനധർമ്മങ്ങളിൽ നിന്നോ ഉണ്ടാകുന്നില്ല. ഇവ പറഞ്ഞവയൊക്കെ തന്നെ വളരെ നല്ലത് തന്നെ. പക്ഷെ ദിവ്യമായ സ്നേഹത്തോടെ ഭക്തന്മാർ എനിക്ക് ചെയ്യുന്ന സേവനം പോലെ അവയൊന്നും എന്നെ ആകർഷിക്കുന്നില്ല എന്ന് ശ്രീമദ് ഭാഗവതത്തില് ഭഗവാൻ ഉദ്ധവനോട് പറയുന്നതാണ് 11-ാമത്തെ സ്കന്ധം 14-ാം അധ്യായം 20-ാമത്തെ ശ്ലോകത്തിൽ ശ്രീകൃഷ്ണൻ പറയുന്നതാണിത്. ഇതാണ് പറഞ്ഞത്, മറ്റുള്ള എല്ലാതും ദാനധർമ്മങ്ങളായാലും കഠിന തപസ് ചെയ്യാൻ വേദാന്ത പഠനം നടത്താൻ ഇതൊന്ന് യോഗ സാധനങ്ങൾ ഇതിലൂടെയൊക്കെ ചെയ്യുന്നത്, ഈ അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്നത് എല്ലാം നല്ലതാണ്. പക്ഷെ ഇത് എന്താണ് പറഞ്ഞത്? ഇതിനേക്കാളും ചെയ്യുന്നതാണ് എനിക്ക് ദിവ്യമായ സ്നേഹത്തോടെ ഭക്തന്മാർ എനിക്ക് ചെയ്യുന്ന സേവനം പോലെ വേറെ ഒന്നും എന്നെ ആകർഷിക്കുന്നതല്ലാന്ന് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നതാണ്. ആ ശ്ലോകത്തിന്റെ നമ്പർ കോട്ട് ചെയ്തത് 11-ാമത്തെ സ്കന്ധം 14-ാം അധ്യായം 20-ാമത്തെ ശ്ലോകം. 11-ാം സ്കന്ധം 11-ാം സ്കന്ധം 14-ാം അധ്യായം 20-ാം ശ്ലോകം. 14-ാമത്തെ അധ്യായത്തിലെ 20-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. നമ്മൾ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ 1-ാമത്തെ അധ്യായം നമ്മൾ കഴിഞ്ഞു. പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ എന്നായിരുന്നു 1-ാമത്തെ അധ്യായം. അതിൽ നമ്മൾ എന്തൊക്കെയാണ് പോയിന്റ്സ് കണ്ടുപോയത് 1-ാമത്തെ അധ്യായത്തില്? ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്തിട്ട് നമുക്ക് അടുത്തേക്ക് പോകാം. എന്നാ ഇതൊക്കെയാണ് നമ്മൾ അതിൽ മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞു. അതിന്റെ സവിശേഷ ലക്ഷണങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ. 6 ഗുണങ്ങളാണ് നമ്മൾ കണ്ടത് ഭക്തിര സേവനത്തിന്റെ. ഒന്നെന്താണത്? ക്ലേശാഗ്നി, ക്ലേശങ്ങള് ഇല്ലാതാക്കുന്നത്. രണ്ടാമത്തത് ശുഭമാണ്, ശുഭത. പിന്നെ മോക്ഷ ലഘുലേക്ക് എത്തിക്കുന്നതാണ്. പിന്നെ ഇത് സുദുർലഭമാണ്, ദുർലഭമായിട്ട് കിട്ടുന്ന അവസരമാണ്. പിന്നെ സാന്ദ്രാനന്ദ വിശേഷം, മോക്ഷം പോലും അവരത് ആഗ്രഹിക്കുന്നില്ല. ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് അല്ലെ. ഈ 6 കാര്യങ്ങളാണ് നമ്മൾ അതില് മെയിൻ ആയിട്ട് കണ്ടത്. അത് നമ്മൾ പഠിക്കണം. പിന്നെ വേറെ എന്താണ്? ഭക്തിര സേവനം പാപത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 4 തരത്തിലുള്ള പാപങ്ങൾ പറഞ്ഞു. ഫലപ്രാപ്തിയിലെത്താത്തത്, വിത്തായി കിടക്കുന്നത്, പാകമായി കഴിഞ്ഞത്, മിക്കവാറും പാകമായിട്ടുള്ളത് അല്ലെ. അങ്ങനെ 4 തരത്തിലെ പാപങ്ങളെ കുറിച്ച് പറഞ്ഞു. പിന്നെ സുഖത്തിന്റെ പല ഉറവിടങ്ങളെ പറ്റി രൂപഗോസ്വാമി അപഗ്രഹിക്കും. 3 തരം സുഖങ്ങൾ പറഞ്ഞു. ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്നത്, ബ്രഹ്മവുമായിട്ടുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്നത്, കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം. 3 തരത്തില് പറഞ്ഞു. ശുദ്ധഭക്തന്മാര് എന്താണ് പറയുന്നത്? എപ്പോഴും ആഗ്രഹിക്കുന്നത് ഭഗവാന്റെ എങ്ങനെയാണ് ഭക്തിയുടെ സേവനം ചെയ്യാനാണ് അവരെപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ 8 സിദ്ധികളെ കുറിച്ച് പറഞ്ഞു നമ്മള്. അണിമ, ലഖിമ, മഹിമ, ഗരിമ, പിന്നെ എന്താണ്? ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാഗാമ്യം കാമാവസായിത എന്ന് പറയുന്നതില്.
അതുണ്ട് അതില് അത് പറഞ്ഞിട്ടുണ്ടോ? കാമാവസായുധ എന്ന് പറഞ്ഞിട്ടുണ്ട്. സാഹിത്യം നമ്മൾ പറഞ്ഞിട്ടില്ല, പക്ഷെ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ സിദ്ധി എന്ന് പറഞ്ഞിട്ട് വേറെ കൊടുത്തിട്ടുണ്ട്. കാമാവസായുധ എന്ന് പറയുന്നത് ഏറ്റവും വലിയ സിദ്ധിയാണ്. കുറെ സിദ്ധികൾ ഉണ്ടല്ലോ, അതില് 8 നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അത് വേറെ ഒരെണ്ണുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ കൊലവേച്ച ശ്രീധരനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. പിന്നെ നാരദ പഞ്ചതന്ത്രത്തില് പറയുന്നുണ്ടായിരുന്നു, ഭക്തിയുടെ സേവനത്തിൽ അല്പമെങ്കിലും പുരോഗതി കൈവരിച്ചു കഴിഞ്ഞാൽ മതാനുശാസനങ്ങള്, സാമ്പത്തിക പുരോഗതി, ഇന്ദ്രിയ സംതൃപ്തി, ഇതിൽ നിന്ന് അല്ലെങ്കിൽ 5 തരം മുക്തി, അങ്ങനത്തെ സുഖമൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നെ ഭക്തിയുടെ സേവനം ചെയ്യണമെങ്കിൽ നമുക്ക് എങ്ങനെയാണ്? ഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യം കൊണ്ട് മാത്രമാണ് നമുക്ക് സാധിക്കുള്ളൂ. വേറൊരു വഴി കൂടെ നമുക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഇന്ന് നമ്മൾ പറഞ്ഞു ആ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് കാലിക്കുളമ്പിലെ വെള്ളം പോലെയാണ്. എന്തിനോട് താരതമ്യപ്പെടുത്തുമ്പോ? ഭക്തിയുടെ സേവനത്തിനോട് താരതമ്യം ചെയ്യുമ്പോൾ. കൃഷ്ണൻ ആകർഷിക്കാനുള്ളതാണെന്ന് പറഞ്ഞു അല്ലെ. ഭഗവാനെ മദനമോഹൻ എന്ന് പറയും, രാധാറാണി മോഹിനി എന്നാണ് രാധാറാണി അറിയപ്പെടുന്നതെന്ന് നമുക്ക് പറഞ്ഞു. കാരണം കൃഷ്ണനെ പോലെ ആകർഷിക്കുന്നതാണത് രാധാറാണിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണെന്ന് നമുക്ക് പറയാം. അപ്പൊ ഇത്രയാണ് നമ്മൾ ഒന്നാമത്തെ കഴിഞ്ഞിട്ടുള്ള അത് മറ്റേ സിദ്ധിയുടെ പേരെന്ന് പറയൂ. സായിത. കാമാവസായിത. ഹരേ കൃഷ്ണ. നിർത്തണോ? അടുത്ത അധ്യായം തുടങ്ങണോ? ഇന്നിപ്പോ ഞായറാഴ്ചയല്ല, ആർക്കും പോകണ്ടല്ലോ. മാതാജിക്കാ കാരണം മാതാജി ശബ്ദം പോയി തുടങ്ങിയിരിക്കണോ? നേരത്തെ ക്ലാസ് എടുക്കുമ്പോ ഭാഗവതം എടുക്കുമ്പോ തന്നെ ശബ്ദമില്ല. ഞാനിപ്പോ അതിന്റെ ഇടയിൽ നിന്ന് ഒരു 2 മിനിറ്റ് പോയത് അവിടെ ഇത്തിരി വെള്ളം ചൂടാക്കി കുടിക്കാനാ പോയത്. ഇതിന്റെ ഇടയിൽ ആ ക്ലാസ് 6:30 ബാച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ പിന്നെ തണുപ്പ് തുടങ്ങി. ഇവിടെ തണുപ്പ് തുടങ്ങി, ചെറുതായിട്ട് തണുപ്പും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരത്തെ ക്ലാസ് 2 ക്ലാസ് വന്നില്ലേ പഠിപ്പിച്ച്. ഇല്ലെങ്കിൽ നാളെ തുടങ്ങിയാൽ ശബ്ദത്തിന്റെ പ്രശ്നമുണ്ട്. എന്ത് ശബ്ദത്തിന്റെ പ്രശ്നം? ഒച്ചയുടെ പ്രശ്നം ഉള്ളതുകൊണ്ട് നാളെ ആയാലും മതി എന്ന് പറയാ പ്രഭുജി. അങ്ങനെ അത് കുഴപ്പമില്ല. ഇന്നും ഇന്നലെയൊക്കെ ഇവിടെ ഹസ്ബൻഡിന്റെ അച്ഛന്റെ ആണ്ടിന്റെ തിരക്കായിരുന്നതുകൊണ്ട് ഇന്നലെ വരാൻ പറ്റിയില്ല. ചെയ്തോളാം. ഇന്നിപ്പോ അങ്ങനെ യൂട്യൂബ് നോക്കണ്ട തന്നെ വരും. അപ്പൊ അതാണ് ഇടയ്ക്കിടയ്ക്ക് മുങ്ങണേ. അപ്പം മാതാജി